ಮೆಮೋರಿಯಲ್ ಚಾರಿಟೇಬಲ್ ಸೊಸೈಟಿ ಇವರನ್ನು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನಿಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ಚೇತರ ಭರಮಸಮಿತಿ ಪರವಾಗಿ ಸ್ವಾಗತವನ್ನು ಕೊಡುತ್ತೇವೆ. ನಮ್ಮ ಊರಿನ ಶ್ರೇಷ್ಠ ದಾನಿ ದೀಪ ಪ್ರಜ್ವಲನೆಯ ಮೂಲಕ ಕಾರ್ಯಕ್ರಮನ ಔಪಚಾರಿಕ ಉದ್ಘಾಟಿಸಿದ ಕೃಷ್ಣ ಎನ್ ಉಚ್ಚಲ್. ಸುಲಭ ಅಲ್ಲ, 10 ಕೋಟಿ ಹಾಕಂತ ಸುಲಭ ಅಲ್ಲ. ಎಲ್ಲರ ಮನಸ್ಸು ഒന്നായെങ്കിൽ മാത്രം ഈ 10 കോടി 10 മനസ്സ് ഒന്നായിട്ട് ഒരു മനസ്സിൽ എങ്ങനെ നമ്മൾ ഇപ്പോൾ വിളക്ക് കത്തിയിട്ട് 5 അത് ദിക്കും വേറെ വേറെ ദിക്കിലുണ്ട്. അതേ രീതി വേറെ വേറെ ദിക്കിലുള്ള ആ മനസ്സ് എങ്ങനെ ദീപത്തിന് ദിശ വേറെ വേറെ ദിക്കിലുണ്ടാ അങ്ങനെ 10 അമ്മമാരെ മക്കളെ മനസ്സ് വേറെ വേറെ ദിക്കിൽ ഉണ്ടെങ്കിൽ അതിനെ ഒന്നിൽ ഈ ಬೆಳಕಲ್ಲಿ ഒരു ಬೆಳಕಲ್ಲಿ അങ്ങനെ 5 ദീപം ഉണ്ടല്ലേ, അതേ രീതി ഒന്നാവണം. ഒരു ലീഡർഷിപ്പ് വേണം. മനസ്സ് എത്ര ഇരിക്കട്ടെ, ദിക്ക് എത്ര ഇരിക്കട്ടെ, ലീഡർഷിപ്പ് ഒന്ന് വേണം. ಬೆಳಕೆ അങ്ങനെ ഉണ്ടോ അങ്ങനെ പൊന്നിയായിട്ട് വരട്ടെ എന്ന് ഞാൻ ഈ സമാരംഭത്തിന് എതിർല് ഞാൻ മേങ്ങുന്നുണ്ട്. അത്ര അല്ലാതെ അച്ഛൻ്റെ എന്നൊരു വാക്ക് ഞാനിപ്പോൾ ഓർമ്മിക്കണം. അമ്മ
പെറ്റമ്മവും പിന്നെ നമ്മൾ പിറക്കുന്ന ഈ സാന്നിധ്യത്തിൻ്റെ അമ്മ. ഈ സന്ദർഭത്തിൽ ಬಹುಶಃ ഞാനൊരു 5 നിമിഷം മാത്രം എടുത്തോളേ. നമ്മളെ സമാജ ദിക്കിൽ പോകുന്ന അയാൾ ഒന്നു ചൊല്ലി ഒగ్గട്ടില്ല, നമ്മളെ ഒത്ത് ഗുമ്പുണ്ടു ഗ്രൂപ്പുണ്ടു. ഇതെല്ലാം ആദ്യമായിട്ട് നടക്കേണ്ടത് നമ്മളെ പൊരൻ്റെ സംസ്കൃതി ബദലാവണം. നമ്മളെ പിള്ളേരെ ഇതാ അവിടെ നടക്കുന്ന ഭജന, നമുക്ക് അങ്ങനത്തെ ഭജനയിലോ ദേവാലയത്തിനോ അമ്പലത്തിനോ താനത്തിനോ പോകുമ്പോൾ പിള്ളേരെ വിളിച്ചുകൊണ്ട് പോകണം. കാലഘട്ടം എങ്ങനെ ബദലായി ചെല്ലെങ്കിൽ ഇന്ന് ഈ മൊബൈൽ ചെല്ലുന്ന ഒരു സാധനം വന്നെന്ന് പിന്നെ നമ്മൾ എല്ലാ പണിയും മൊബൈലില്ലാതെ എന്തുവാണെന്നല്ല അവിടത്തോളം എത്തിപ്പോയിന്. പിള്ളേർക്ക് അപ്പ അമ്മ അജ്ജ അജ്ജി ഈൻ്റെ സംസ്കാരനെ മുതൽ കൊടുക്കണു. നമുക്കൊന്തുണ്ട് നമ്മളെ പിള്ളേരെ അപ്പ അമ്മ എത്ര കഷ്ടത്തിൽ പഠിപ്പിച്ചിട്ട് ആശയിരിക്കുന്നു. എല്ലാ റാങ്കേ പറഞ്ഞു എബവ് 95% അടിക്കണമെന്ന് ആശയിരിക്കുന്നു. ആ അടിച്ച കിടാനെ എഞ്ചിനീയറിംഗിൽ അല്ലെങ്കിൽ ഡോക്ടറേറ്റ് വേറെ എന്ത് പൊസിഷനിലും അവരെ പഠിപ്പിച്ചിട്ട് പുറത്തെ നാട്ടിലേക്ക് കടത്തുന്നത്. ഞാനൊരു 2 ഇൻസിഡൻറ്റിനെ ചെല്ലോണി ഇഷ്ടപ്പെടുന്നത് എന്തിനു ചെല്ലെങ്കിൽ അച്ഛ ചെല്ലിണക്കമേ സംസ്കാരം ഇല്ലാത്ത മാത്രം ഭേദഭാവ മനസ്സിൽ വരും. എൻ്റെ മാമച്ചനും അമ്മയനും കൊടുത്തിട്ട് ഈ ആശ്രമങ്ങളിൽ ഇളക്കിനല്ലേ അവരെ തേടിക്കൊണ്ട് ഈ നായ അവിടെ വന്നിട്ട് അവിടെ കാത്തൊന്നുണ്ടോന്ന് ഓടത്തോളം എത്തി നമ്മളെ പരിസ്ഥിതി. ഞാൻ ഇനിമേ ആരംഭാക്കണമെന്നുള്ള എന്തിനു ചെല്ലെങ്കിൽ പരിസ്ഥിതി ഓടത്തോളം എത്തി. എന്നൊരു ഇൻസിഡൻറ്റ് കൊല്ലം ചെല്ലുന്ന ജില്ലയിൽ കേരളത്തിൽ വരുന്ന ഡോക്ടർക്ക് ഒരുത്തിക്ക് ഫോൺ വരുന്നു ചാവും. ഫോൺ ಬಂದಿട്ട് ചെല്ലുന്നവരെ ഡോക്ടറെ ഒരു സ്പെഷ്യൽ കേസ് ಬಂದಿನಿ ಅರ್ಜೆಂಟ್ ನಿಂಗೆ പറഞ്ഞു. ಡಾಕ್ಟറെ ಪರಿಸ್ಥಿತಿ ಗೊತ್ತುಂಡು 24 ಗಂಟೆ ಅವರು ಹೊರಗೆ ನನಗಿಲ್ಲ ಎಮರ್ಜೆನ್ಸಿ ಬಂದಂಗೆ പറഞ്ഞു. അപ്പോൾ ഒരു ഫോൺ വന്ന് ഒരു പെണ്ണുങ്ങ ഇങ്ങനെ ഒരു പേഷ്യൻറ്റ് ಬಂದಿನಿ ಬರೀನು. പേഷ്യൻറ്റ് ಬಂದಿನಿ ചെല്ലുമ്പോൾ ആസ്പത്രിക്ക് ഡോക്ടർ പാഞ്ഞോണ്ട് വന്ന് നോക്കുമ്പോൾ ഒരു മസ്ത് ആരെ എൻ്റെ ഞാൻ കേട്ടല്ല അമ്മൻ്റെ ഞാൻ കേട്ടാൽ നിന്ന് അമ്മേൻ്റെത് ഇത്ര സഭക്കാർ പോയിട്ട് അയാൾ റിക്വസ്റ്റ് ആക്കിയാൽ നിന്ന് അയാൾ നിന്നത് ഇവിടെ ആയിക്കൊണ്ടുള്ളൂ. അതിലേക്ക് ಅಯಾಳನಕದ್ದವರು ಮಸ್ತ್ ಆಳುಳ್ಳಾರಿ നമ്മൾ ದೊಡ್ಡ ಸಾಧನೆಗೆ ನಾವೆಲ್ಲ ಒಟ್ಟು ಸೇರಿಕೊಂಡು ಭಗವಂತನ ಆ ತಾಯಿ ಭಗವತಿಯ ಗರ್ಭಗೃಹದ ನಿರ್ಮಾಣದ ಪವಿತ್ರವಾದಂತಹ ಒಂದು ಸಾಧನೆಗೆ ನಾವು ಹೊರಟಿದ್ದೇವೆ. ಈಗಾಗಲೇ ಉಚ್ಚಿಲ್ರವರು ಹೇಳಿದರು, ಒಗ್ಗಟ್ಟಿನ ಕೊರತೆ ನಮ್ಮ ಸಮಾಜದಲ್ಲಿ ಇದೆ ಅಂತೇಳಿ. ನಿಜವಾಗಿಯೂ ಅದು ಇದ್ದರೂ ಅದನ್ನು ಯಾವುದನ್ನು ಲೆಕ್ಕಿಸದೆ ನಾವೆಲ್ಲರೂ ಆ ತಾಯಿಯ ಗರ್ಭಗೃಹದ ಕೆಲಸವನ್ನು ಮಾಡಲಿಕ್ಕೆ ಹೊರಟಿದ್ದೇವೆ. ನಮ್ಮ ಗುರಿ ಒಂದೇ, ಆ ತಾಯಿಗೆ ಒಂದು ಭವ್ಯವಾದಂತಹ ಗರ್ಭಗೃಹವನ್ನು ನಿರ್ಮಾಣ ಮಾಡುವುದು. ಈಗಾಗಲೇ ನಮ್ಮ ಮರದ ಕೆಲಸದ 60 ಶತಮಾನದ ಕೆಲಸವನ್ನು ಪೂರೈಸಿ ಇದೀಗ ನಾವು ಶಿಲಾಶದ ಒಳಗೆ ಭವ್ಯವಾದಂತಹ ಪ್ರಕೃತಿ ರಮಣೀಯವಾದಂತಹ ಕನಿಲಗಿರಿಯಲ್ಲಿ ತಾಯಿಯ ಆ ಶೋಭಾಮಾನೆಯಾದಂತಹ ಕ್ಷೇತ್ರದ ಆ ಒಂದು ಬೆಳಕನ್ನು ನಾವೆಲ್ಲರೂ ನೋಡುವಂತಹ ಭಾಗ್ಯ ನಮಗೆಲ್ಲರಿಗೂ ಒದಗಿ ಬರಲಿ. ಒಳಗೆ ತಾಯಿಯನ್ನು ನಾವು ಎಷ್ಟು ಭಕ್ತಿಯಿಂದ ಸ್ಮರಿಸುತ್ತೇವೋ ಅದೇ ರೀತಿ ನಾನು ನಿಮ್ಮೆಲ್ಲರಲ್ಲಿ ಇಲ್ಲಿರುವಂತಹ ನಮ್ಮ ಸಮಾಜ ಬಂಧುಗಳು ಹಾಗೂ ಇನ್ನಿತರ ನಮ್ಮ ಚತುರ್ವರ್ಣಸ್ಥರು ಎಲ್ಲ ಸಮಾಜದ ಬಂಧುಗಳಲ್ಲಿ ಕೈಜೋಡಿಸಿ ಪ್ರಾರ್ಥಿಸುವುದು ಒಂದೇ, ತಾಯಿಯ ಆ ಒಂದು ಪುಣ್ಯದ ಕೆಲಸ, ಈ ಒಂದು ಭಾಗ್ಯ ನಮಗೆಲ್ಲರಿಗೂ ಸಿಕ್ಕಿದೆ, ಅದು ಪೂರೈಸಲಿ. ಆದಷ್ಟು ಬೇಗ ನಮ್ಮ ಕೆಲಸ ಕೈಗೂಡಲಿ. ನಿಮ್ಮ ಸಹಕಾರ ನಮಗೆ ಸದಾ ಇರಲಿ. ಅದೇ ರೀತಿ ಇವತ್ತಿನ ವೇದಿಕೆಯಲ್ಲಿರುವಂತಹ ನಮ್ಮ ಕೃಷ್ಣಾಯನ್ ಉಚ್ಚಲ್ ಅವರು 18ನೇ ಭಗವತಿ ಕ್ಷೇತ್ರದ ನಿರ್ಮಾಣಕ್ಕೆ ಸುಮಾರು ಈಗಾಗಲೇ 4 ಕೋಟಿ ರೂಪಾಯಿಯಷ್ಟು ಧನ ಸಹಾಯವನ್ನು ನೀಡಿದ್ದಾರೆ. ಅದೇ ರೀತಿ ನಮ್ಮ ಕ್ಷೇತ್ರಕ್ಕೂ ಕೂಡ ಅವರು ಈಗಾಗಲೇ ಘೋಷಣೆ ಮಾಡಿದಂತಹ ಹಣವನ್ನು ಪೂರ್ತಿಯಾಗಿ ನಮಗೆ ಕೊಟ್ಟಿದ್ದಾರೆ. ಇನ್ನು ಕೂಡ ಅವರು ನಮ್ಮ ಜೊತೆಗಿರಬೇಕು. ಅವರು ನಮ್ಮನ್ನು ಮುಂದಕ್ಕೆ ನಮ್ಮ ಕೈಯಲ್ಲಿ ಮಾಡಿಸುವ ಆ ಒಂದು ಪ್ರಯತ್ನ ಅವರಲ್ಲಿಯೂ ಕೂಡ ಇರಲಿ ಅಂತೇಳಿ ಪ್ರಾರ್ಥಿಸುತ್ತಾ, ವೇದಿಕೆಯಲ್ಲಿರುವಂತಹ ಯುವ ಉದ್ಯಮಿ ಮಂಗಳೂರಿನ ನಮ್ಮ ಸಮಾಜದವರು ಶ್ರೀ ಗಣೇಶ್ ಬಜಾಲ್ ಅವರು ನಮ್ಮ ಜೊತೆಗಿದ್ದಾರೆ. ಅವರು ಪಕ್ಕದ ನಮ್ಮ ಅಯ್ಯಪ್ಪ ಕ್ಷೇತ್ರದಲ್ಲಿ ಅವರ
ಕೊಡುಗೆ ತುಂಬ ಇದೆ. ನಮ್ಮ ಭಂಡಾರ ಮನೆ ಅದರಲ್ಲಿ ಕೂಡ ಅವರ ದೇಣಿಗೆ ತುಂಬ ಇದೆ. ಅದೇ ರೀತಿ ನಮ್ಮ ವೇದಿಕೆಯಲ್ಲಿರುವಂತಹ ಜನಾರ್ದನ್ ಮಲ್ಪೆ ಇಡೀ ಮಲ್ಪೆ ಅನ್ನುವಂಥ ಪ್ರದೇಶದಲ್ಲಿ ಓಡಾಡಿ ನಮ್ಮ ಭಂಡಾರ ಮನೆಯನ್ನು ನಿರ್ಮಿಸಲಿಕ್ಕೆ ನಮಗೆ ಹೆಗಲು ಕೊಟ್ಟು ಸಹಕರಿಸಿದಂತಹ ನಮ್ಮ ಹಿರಿಯರು. ಅದೇ ರೀತಿ ನಮ್ಮ ವಿಶ್ವನಾಥ್ ಕುದೂರು, ನಮ್ಮ ಸಾರಥ್ಯ ಹೇಗಿದೆ ಅಂತೇಳಿ ನಮ್ಮ ವೈಬಿ ಅವರು ಈಗಾಗಲೇ ಹೇಳಿದರು. ಆದರೂ ನಾನು ಖಂಡಿತ ಈ ವೇದಿಕೆಯಲ್ಲಿ ಹೇಳ್ತೇನೆ, ಅವರ ಮಾತಿಗೆ ആനന്ദം അത് വേറെ തന്നെ. നമ്മൾ പൈസ മേങ്ങുമ്പോൾ ഉള്ള ആനന്ദമല്ല, കൊടുക്കുമ്പോൾ ഉള്ളൊരു ആനന്ദവും. ഞങ്ങൾ കളക്ഷനൊക്കെല്ലാം പോകുമ്പോൾ പര പോകുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു 50,000 1,00,000 തരുമ്പോൾ എത്ര പിരിസത്തിൽ എത്ര ആനന്ദത്തിൽ അവർ തരുന്നാരി. അപ്പോൾ അതിനെ സമർപ്പകമായിട്ട് ഞങ്ങൾ അതിനെ കൂടെ വിനിയോഗമാക്കുന്നതെന്ന് ചൊല്ലിക്കൊണ്ട് എല്ലാവരും നമ്മുടെ അമ്മൻ്റെ അവർ ಬೆಳಕು ಆಯ್ತು ಕಾಣದಂಥ ಯೋಗ ನಮಗೆ ಉಂಡಾವಟ್ಟು. ಎಲ್ಲರ ಶಕ್ತಿ ಮೀರಿಯ ಶಕ್ತಿ ನಮಗೆ ಬೇಣು. ಶಕ್ತಿ ಶ್ರಮ ಉಂಡಂಗೆ ನಮ್ಗೆ ಅದೃಷ್ಟ ಸುಲಭದಲ್ಲಿ ಬೆರೆದ ನ್ಯಾಯ ಉಂಡು. അപ്പോൾ നമുക്ക് ಅದೃಷ್ಟ ಆಯ್ತು ಬರಟ್ಟು ಅಮ್ಮൻ്റെ ಅವರಿಗೆ ಭಾಗ್ಯ ನೋക്കുന്ന ಯೋಗ ನಮ್ಗೆ ಎಲ್ಲರಿಗೂ ಇಕ್ಕಟ್ಟು ಜಿಲ್ತು ಈ ಅವಕಾಶಕ್ಕೆ ಹೊಂದಿಸಿಕೊಂಡು ಎಂದು ಜನರು ನ್ಯಾಯ ಉಂಟು. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ವೇದಿಕೆಯಲ್ಲಿ ಉಪಸ್ಥಿತರಿದ್ದು ಹಿತನುಡಿಗಳನ್ನು ನೀಡಿದ ಶ್ರೀ ಜನಾರ್ದನ್ ಮಲ್ಪೆ ಹಾಗೂ ಗಣೇಶ್ ಬಜಾರ್ ಹಾಗೂ ಉಮೇಶ್ ಬಂಗೇರ್ ಮುಂಬೈ, ಸುಂದರ್ ಇರಾ, ಪದ್ಮನಾಭ್ ಕಡಪರ ಹಾಗೂ ಉಪಸ್ಥಿತಿದ್ದ ಶ್ರೀಮತಿ ಮೋಹಿನಿ ಕಿರಣ್ ಇವರಿಗೂ ಧನ್ಯವಾದಗಳು. ಅದೇ ರೀತಿ ಮನೋರಂಜನಾ ಕಾರ್ಯಕ್ರಮದ ಅಂಗವಾಗಿ ಶ್ರೀ ವೇದಿಕೆಯಲ್ಲಿ ನೃತ್ಯಾರ್ಪಣಾ ಕಾರ್ಯಕ್ರಮ ನಡೆಸಿಕೊಟ್ಟಿರುವ ನೃತ್ಯ ಬೀರತ್ತ ಬಯಲು ಕಾಸರಗೋಡು ತಂಡದವರಿಂದ ಹಾಗೂ ಈ ಕಾರ್ಯಕ್ರಮದ ಪ್ರಾಯೋಜಕರಾದ ಶ್ರೀ ಭಗವತಿ ಸೇವಾ ಸಂಘ ಕೊಸೋಡ್ ಇವರಿಗೆ ಭರಣಾಧಿಪತಿಯ ಪರವಾಗಿ ಧನ್ಯವಾದಗಳು. ನಡವಳಿ ಉತ್ಸವದ ಧಾರ್ಮಿಕ ಕಾರ್ಯಕ್ರಮದ ಅಂಗವಾಗಿ
കളത്തിൽ കൈയെടുത്തും അഭിമാന കൊർത്തമാണ് നിങ്ങൾ തറവാട് കടത്തിൽ പാലടിച്ചിട്ട് ആ ജീർണോദാർദ്ധ മഹാലക്ഷ്മിയായ ഞങ്ങൾ കാര്യക്കാർ നിങ്ങൾ തറവാട് ധർമ്മദൈവ പള്ള വെച്ചിരിക്കാതെ പോന്നത്തും വരുന്നത്തും നിങ്ങൾ ഉഷരത്തും ഐശ്വര്യത്തിൽ നിങ്ങൾ പോകുമ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ ഉണ്ടാവും. നിങ്ങൾക്ക് എന്തൊരു കുറച്ചൊരു വരുത്താവല ഞങ്ങളെ അഞ്ചിനത്തോ ജീർണാവസ്ഥ കൊണ്ടുവരിക ആ ഞങ്ങളെ പുനർപ്രതിഷ്ഠ ചെയ്യുന്ന കാലത്തോളം നിങ്ങൾക്ക് ധനത്തിന് കുറവ് വരുത്താതെ എനിക്ക് ധനത്തിന് കുറവ് വരുത്താതെ പോലെ നിങ്ങൾ നടത്തി തന്നോ കേട്ടാ. ഈ കൊല്ലം ഏതെല്ലാം കാര്യവ്യാധി നിങ്ങൾക്ക് ധനത്തിന്റെ ഭാഗത്തിന്റെ വിദ്യാലയ പോലെ പാടുന്ന എന്ത് കുറവ് വരുത്താതെ നിങ്ങളെ പള്ള വെച്ച് കാത്തിരിക്കും. മാതാവിന് യോജന വേണ്ട ഞങ്ങൾ പള്ള വെച്ച് കാത്തിരിക്കണം. പോകുന്നിടത്തിലും വരുന്നിടത്തിലും ഐശ്വര്യത്തിന് അഭിമാനം കൊടുത്ത് സംസാരത്തിൽ ഏകരാശങ്ങളും കാര്യക്കാരുള്ള ಕಾನೂನೆ ಅಮೃತ ಕನಕಾರ ಕಣ್ಣ ಪುರುಷ ചന്ദ്രശേഖര ആനന്ദ നവീന എല്ലാവരും തറവാടക്കാരും മുഖം കണ്ട് ഒരു വേദാവേദമില്ല. നിമിഷങ്ങളെ നിങ്ങൾ ചെറിയ മനുഷ്യന്മാർ ഒന്നറിഞ്ഞിട്ട് 9 ചെറിയ മനുഷ്യന്മാർ ബാക്കിലോ പോക്കിലോ എത്ര ആരൊക്കെ ഞങ്ങൾ നിങ്ങളെ പള്ള വെച്ച് കാത്തുരക്ഷിതല്ലേ നിമിഷങ്ങളെ. ഇന്ന് കുംഭമാസം ഞങ്ങൾ 4 ബെലിംഗുണ്ട്, 4 നല്ല ഒരു നല്ല 4 പിഞ്ചുപ്പറ സർപ്പം നല്ല മനുഷ്യങ്ങളെ. ഇന്ന് മീനമാസം താതലക്കന്നിരാസുകൂടി മീത്തൽ ഔട്ടാന്തല് കാരണം കാൾക്ക് വെള്ളം വെച്ച് ഞങ്ങൾ നല്ല വെളിങ്കണ്ട് തിരുപ്പള്ളി കാണാൻ വെച്ച് ആരാണ്ട് പോയി കണി കണ്ടിച്ച് ആഴ്ചയോടെ വെച്ച് നിരം വെച്ച് നാദല കന്നിരാസുകൂടി മീത്തൽ ഔട്ട് സകല വരുന്നു എന്നുള്ളത് കാലം തക്ക തെന്നിക്കൈയ്യേറ്റ് തന്നിരിക്കുന്ന അനുവാദ പ്രകാരം എൻ്റെ ഇന്ന് തക്കാർ തെന്നിക്കൈയ്യേറ്റ് ബല എൻ്റെ ചിരു രണ്ട് നാട്ടിൽ ബലം കഴിച്ച ബല 8 ദിക്ക് 16 കൂണന്തൂർ വടക്ക് തിരിഞ്ഞ് അസർ പീഠം വെച്ച് 66 കോടി അസർ പൈതം തീർത്ത ബലായി കൂടിയങ്ങനത്തെ പ്രജകളിൽ കനക ചേർത്ത ബലായി എൻ്റെ കന ചേർത്ത ബലായി ഇന്ന് എന്നുണ്ടെന്നെങ്കിലും എല്ലാ അനുവാദം ഇനി ഞങ്ങൾ ഇപ്പോൾ എൻ്റെ ചെരുമ്പുണ്ട് അതിനകത്തുണ്ട് എല്ലാ അനുവാദം തരും. ഇന്ന് കെട്ട് പ്രകാരം ഞങ്ങൾ കുറവ് വരുത്താതെ നിങ്ങൾ എല്ലാവരും പള്ള വെച്ച് കാത്തരക്ഷ കൂടുതൽ പ്രജ കന ചേർത്ത് ഞങ്ങൾക്ക് 5000 അക്കാരിക്കര 100 ഏക്കർ കാട് 400 വലിയ കാരണം കണ്ട ഉള്ള ಎಲ್ಲರೂ ಕನ್ನಲೇಖ ಆನೆ ಕೊಂಬು ಪಂಚ നിങ്ങളെ തറവാടിന് അഭിമാനം കുറവെടുത്താൽ ഞങ്ങൾ 4 കാര്യക്കാരുള്ളേ ഭയപ്പാട് വേണ്ട. ഏത് പ്രകാരം വിശ്വാസം ഞങ്ങൾ രാത്രി ചാക്കിലെടുത്ത് അതേ പ്രകാരം പോകുന്നെടുത്തു വരുന്നെടുത്തു ഈ കുഞ്ഞിന് സംസാരത്തിന് ആരോഗ്യ സൗഭാഗ്യത്തിൽ ഞങ്ങൾ ആരും പള്ളപ്പെത്തി കാത്തിട്ടുണ്ട്. കാരണവനെ ഇന്ന് ഇന്ന് കാരണവനെ അനേകതര വേണ്ട.
ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.